നമസ്കാരം. AK റൈഡർ 70 ചാനലിൽ ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബറായി സാംസൺ എന്ന പേര് അദ്ദേഹം അയച്ചിരിക്കുന്ന മെസ്സേജാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടി ക്ലാസിക് 350 ആണ്. ഒരു 30 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ടാപ്പ് സൗണ്ട് പോലെ കേൾക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ വിഷയം എന്ന് പറയുമ്പോൾ നമ്മളെ എൻജിൻ ഓയിൽ ചേഞ്ചിങ് തന്നെയാണ്. നമ്മൾ പല സുഹൃത്തുക്കളും കുറച്ച് കിലോമീറ്റർ എത്ര കിലോമീറ്ററിൽ ചേഞ്ച് ചെയ്യണമെന്ന് അറിയില്ലാത്തവരുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേഞ്ച് ചെയ്യുന്ന രീതി വളരെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അതിൽ 3 നെട്ടും ബോൾട്ടുണ്ട് ട്രെയിൻ ചെയ്യാനായിട്ട്. അത് ചില സുഹൃത്തുക്കൾ 2 മാത്രമേ അഴിക്കുകയുള്ളൂ. സെക്ഷൻ ഫിൽറ്റർ അഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഈ 3 ബോൾട്ടും അഴിച്ചിട്ട് 8-ൻ്റെതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിൽ ഫിൽറ്ററും കറക്റ്റായിട്ട് അതിൻ്റെ രീതിയിൽ തന്നെ ലൂബ് ചെയ്തതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഇതിൻ്റെ ഹൈഡ്രോളിക്കിലും പെട്ടെന്ന് ഹെഡിലുമൊക്കെ വളരെ വേഗത്തിൽ ഓയിലെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറവ് മൂലമാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. രണ്ടാമത്തത് പറയണമെന്നുണ്ടെങ്കിൽ ഓയിൽ പമ്പാണ്. നമുക്ക് BS3 വരെയുള്ള വണ്ടിക്ക് ബുള്ളറ്റിന് ഓയിൽ പമ്പ് ചെറുതാണ്. ഓയിൽ പമ്പ് ചെയ്ത് വരുന്ന സ്ഥലം ചെറുതാണ്. കാര്യം ബാക്കിയുള്ള നെറ്റ് എല്ലെങ്കിൽ 5-ൻ്റെ എല്ലെങ്കിയാണ് വരുന്നത്, അതെല്ലാം സെയിമാണ്. പക്ഷേ അപ്ഗ്രേഡ് ചെയ്ത് BS4-ൻ്റെതും കൂടെ നമ്മൾ ഓയിൽ പമ്പ് ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് പമ്പ് ചെയ്ത് മേളിലോട്ടും റോക്കർ റാമ്പ് വരെ എത്താനായിട്ട് പെട്ടെന്ന് സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇത് വലത് സൈഡിൽ ഉള്ള പമ്പാണ് അപ്ഗ്രേഡ് ചെയ്ത BS4-ൻ്റെത്. ഇടത് സൈഡിൽ കാണിക്കുന്നത് BS3-യുടേതുമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതിൻ്റെ മറുവശത്താണ്. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുറച്ച് വരെ ഈ വിഷയത്തിന് പരിഹാരം നമുക്കുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ടാപ്പിറ്റ് നോയ്സ് ഇതുമൂലം കറക്റ്റായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെ വരുമ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ഹൈഡ്രോളിക്കിനും മറ്റുള്ള ഭാഗങ്ങൾക്കൊക്കെ വിഷയം ഉണ്ടാകുന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ മേളിൽ എത്താത്തത് കൊണ്ടും സെക്ഷൻ ഫിൽറ്റർ താഴത്തെ എഞ്ചിൻ ഓയിൽ ട്രെയിൻ ചെയ്യുമ്പോൾ സെക്ഷൻ ഫിൽറ്ററും കൂടെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഓയിൽ ഫിൽറ്റർ എല്ലാ ഓയിൽ ചേഞ്ചിലും പുതിയ ഓയിൽ ഫിൽറ്റർ മാറാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓയിൽ ചേഞ്ച് ചെയ്യുന്ന പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓയിൽ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പാനറുകൾ കൃത്യമായി അതിൻ്റെ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. എല്ലാ ഭായിമാരും ഇടയ്ക്ക് ചോദിക്കാറുണ്ട് ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ സ്പാനർ എത്രയെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഭായിമാർ ഉപകാരപ്പെടും എന്ന് കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം. ആദ്യം എടുക്കുന്നത് നമ്മുടെ ഈ സെൻട്രൽ ബോട്ടാണ്. ഇത് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ വെട്ടം ഇവിടെ കുറവുണ്ട്. സെൻട്രൽ ബോട്ട് ഇത് 19-ൻ്റെയാണ്. ഇത് നമുക്ക് ഇത് ട്രെയിൻ ചെയ്യണം. രണ്ടാമത് നമ്മുടെ ഇത് വരുന്ന രണ്ടാമത് കാണുന്നുണ്ടോ, ഈ വരുന്ന രണ്ടാമത് ഈ കാണുന്ന 8-ൻ്റെ 2 ബോൾട്ടുണ്ട്. ഇത് നമുക്ക് ട്രെയിൻ ഇളക്കണം. മൂന്നാമത് ഇതാ വന്നിട്ട് 12-ൻ്റെ ബോൾട്ട്. ഇത് നമുക്ക് ഇളക്കേണ്ടതുണ്ട്. 12-ൻ്റെത് 8-ൻ്റെ 2 പിന്നെ അത് കഴിഞ്ഞിട്ട് 19-ൻ്റെ. ഇത് മൂന്നും നമ്മൾ ഇളക്കിയിട്ട് തന്നെ ആ ഓയിൽ ചേഞ്ച് ചെയ്യണം. ചില കമ്പനിയിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ 12-ൻ്റെ ബോൾട്ട് അവരങ്ങ് ചിലപ്പോൾ വിട്ട് കളയാൻ സാധ്യതയുണ്ട്. അങ്ങനെ അനുഭവമുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഭായിമാരുടെ അടുത്ത്. അപ്പോൾ ഇത് ഇളക്കിയിട്ട് ഓയിൽ ട്രെയിൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഫസ്റ്റിൽ കാണുന്നത് ഇവിടുന്ന് വന്നിട്ട് ക്രാഷ് കാർഡിൻ്റെ അവിടെ നിന്ന് ഫസ്റ്റിൽ കാണുന്നത് ഇത് ട്രെയിൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ ഓയിൽ ഒരു 1/4 ലിറ്ററിന് മേളിൽ 1 ലിറ്ററിനകത്ത് ഈ ഭാഗത്ത് ചേസിൻ്റെ ഈ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഈ ഓയിൽ വന്ന് ഡമ്മാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ 2.5 ലിറ്ററാണ് നമ്മൾ ഈ എഞ്ചിൻ റോയൽ നമ്മൾ ഒഴിക്കണമെങ്കിൽ ആ 2.5 ലിറ്ററും ഈ കാണുന്ന ഇതിൽ ബാലൻസ് ഇരിക്കുന്നതും കൂടെ ആയിട്ട് കൂടുതൽ ഓയിലാകുമ്പോഴത്തേക്ക് ക്ലച്ച് ബേസിനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗിയർ ഇടാനും ഗിയർ ടൈറ്റിനും എന്തായിരുന്നാലും ബുദ്ധിമുട്ടുണ്ടാവും. അത് സ്മൂത്താവില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ ബോൾട്ട് നമ്മൾ കൃത്യമായിട്ട് അഴിച്ച് ഓയിൽ ട്രെയിൻ ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഇത് സെക്ഷൻ ഫിൽറ്ററാണ്. ഈ ഫിൽറ്ററിൽ നിന്ന് നേരെ ഇതിവിടെ നിന്ന് നേരെ ഫിൽറ്റർ നേരെ വന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആ ഓയിൽ പമ്പ് വഴി ഓയിൽ പമ്പ് ചെയ്ത് നേരെ ഡീസൽ ഓയിൽ ഫിൽറ്ററിലേക്ക് പോകുന്നു. ആ ഓയിൽ ഫിൽറ്ററിൽ നിന്ന് നേരെ റാങ്കിലേക്ക് റോക്കർ റാമ്പിലേക്കൊക്കെ പോകുന്നത് അങ്ങനെയാണ്. ഓയിലിൽ നല്ല ഫ്രഷായിട്ട് മുങ്ങി നിന്നിട്ട് ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പോഴത്തേക്ക് ഇതിനകത്ത് വന്ന് പിടിച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ ഇത് മേളിലോട്ട് ഓയിൽ ഇവിടെ നിന്ന് മേളിലോട്ട് സർക്കുലേഷൻ ആവുള്ളൂ. നമുക്കിതിൻ്റെ മേളിൽ റോക്കർ റാമ്പിൽ എത്താനായിട്ട് താമസം വരും. അപ്പോൾ നമുക്കിതിനെ ഓയിലിൽ ഇട്ട് കുറച്ച് 10 മിനിറ്റ് ഓയിൽ ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്തിട്ടാൽ മതിയാകും. ഇതിനകത്ത് അങ്ങനെ ഇട്ടിരുന്നാൽ മതി. ബൗൾസ് വരുന്നുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ ട്രൈ ആയിട്ടാണ് നമ്മൾ അതിനകത്ത് ഇടണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഡ്രൈ ആയിട്ടാണ് നമ്മൾ ഓയിൽ ഫിൽറ്റർ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും ഓയിൽ ഇതിനകത്ത് പിടിക്കേണ്ട സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ എഞ്ചിനിലെ മേളിലോട്ടും ക്രാങ്കിലോട്ടും ഒക്കെ ഓയിൽ സപ്ലൈ ആകത്തുള്ളൂ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഒന്ന്, ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സ്വന്തമായി തന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടി പ്രോപ്പറായിട്ട് വയ്ക്കാനും എഞ്ചിൻ നോയ്സ് ഒഴിവാക്കുവാനും അതുകൊണ്ട് കഴിയും. നമ്മൾ ഇടുന്ന വീഡിയോകൾ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഭായിമാർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബർ ദയവായി ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ ആദ്യം തന്നെ എത്തുവാനും അതുകൊണ്ട് ഇത് വീഡിയോ കാണുവാനും കഴിയും. ഓക്കെ, താങ്ക് യു.